നമസ്കാരം. എസ് ബി മോജോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 6-ാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ യൂണിറ്റ് 2 കേരളീയം, അതിലെ 1-ാമത്തെ പാഠം ജീവിതത്തിന്റെ ഉപ്പ്. അപ്പൊ അത് എന്താണ് പറയണത് നമുക്ക് നോക്കാം. പറയി പെറ്റ പന്തിരുകുലത്തിലെ 12 ആളിൽ ഒരുവനായിരുന്നു ഉപ്പുപൊറ്റൻ. പറയി പെറ്റ പന്തിരുകുലം കേരളത്തിന്റെ ഐതിഹ്യ കഥകളിൽ ജാതി ചിന്തയ്ക്കുപരിയുള്ള മനുഷ്യ സമത്വത്തെയാണ് പറയുന്നത്. മേഴത്തൂർ അഗ്നിഹോത്രിയും രചകനും ഉളിയന്നൂർ പെരുന്തച്ഛനും വള്ളോനും വായില്ല കുന്നിലപ്പനും പഴുതല നായരും കാരയ്ക്കൽ മാതായും ഉപ്പുകൊറ്റനും തിരുവരങ്ങത്തെ പാണനാരും പാക്കനാരും നാറാണത്ത് ഭ്രാന്തനും അടങ്ങുന്നതാണ് പന്തിരുകുലം. വരരുചിക്ക് പറയിയായ സ്ത്രീയെ ജനിച്ച ഈ കുട്ടികളെയെല്ലാം ശ്രേഷ്ഠരും മനുഷ്യ സമത്വത്തിനും ധാർമ്മിക ചിന്തയ്ക്കും ഊന്നൽ കൊടുത്തവരും ആയിരുന്നു. വേദാന്തം അറിയുന്നവരും ആയിരുന്നു. ഈശ്വര ചിന്തയെ അവർ വ്യാഖ്യാനിക്കുമ്പോൾ മനുഷ്യ എന്ന സത്യത്തിനാണ് ഇവർ പ്രാമുഖ്യം കൊടുത്തിരുന്നത്. അടുത്ത് നമുക്കിതിന്റെ പാഠസംഗ്രഹം നോക്കാം. ഉപ്പുവിറ്റാണ് ഉപ്പുകുറ്റൻ ജീവിച്ചത്. കാടും വഴിയും താണ്ടി ഉപ്പുചാക്കും ചുമന്ന് അയാൾ നടക്കും. ഉപ്പു വേണോ എന്ന് ഉറക്കെ വിളിച്ച് ചോദിക്കും. ആവശ്യക്കാർ അദ്ദേഹത്തിൽ നിന്ന് ഉപ്പ് വാങ്ങും. ഉപ്പാണ് അയാൾക്ക് ആഹാരം നൽകുന്നത്. അത് നടന്ന് വിൽക്കും. നടന്നലഞ്ഞ് എത്തിയിടത്ത് കിടന്നുറങ്ങും. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം മേഴത്തൂർ അഗ്നിഹോത്രിയുടെ ഇല്ലത്തെത്തി. പടികൾ കയറി ഉമ്മറത്തെ നടകല്ലിൽ ഇരുന്നു. ചൈതന്യം തുടിക്കുന്ന മുഖവും പൂണൂലും കുടുമ്മയും വച്ച് മുണ്ടും മേൽമുണ്ടും ഒക്കെയായി അഗ്നിഹോത്രി അവിടേക്ക് വന്നു. എവിടെയോ കണ്ടതുപോലെ ഉപ്പുകുറ്റൻ മനസ്സിൽ പരതി. ആരാ എന്ന ചോദ്യം ഉപ്പുകുറ്റനെ ചിന്തയിൽ നിന്ന് ഉണർത്തി. ഉപ്പുകുറ്റൻ എന്നാണ് ആളുകൾ വിളിക്കുന്നത്? ഉപ്പുകുറ്റൻ മറുപടി പറഞ്ഞു. ആളുകൾ പറയണ പേരേ ഉള്ളൂ, സ്വന്തമായി പേരില്ലേ? അഗ്നിഹോത്രി ചോദിച്ചു. പേരെന്തിനാ? തിരിച്ചറിയാനുള്ള മാർഗം അത്രയല്ലേ ഉള്ളൂ. എന്റെ പേര് അഗ്നിഹോത്രി. ഇതിനു ചേർച്ചയില്ലേ? അഗ്നിഹോത്രി മറുചോദ്യം ചോദിച്ചു. ചേർച്ചയുണ്ട്, പേരിലല്ല, അങ്ങയുടെ സൽക്കർമ്മത്തിന്റെ, ഉപ്പുകുറ്റൻ മറുപടി പറഞ്ഞു. മറുപടി അഗ്നിഹോത്രിയെ വിസ്മയിപ്പിച്ചു. മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് വെളുത്ത് കറുത്ത താടിയും തോളിൽ സഞ്ചിയും അരികിൽ ഉപ്പുചാക്കും അഗ്നിഹോത്രി ആ കണ്ണുകളിലേക്ക് സൂക്ഷിച്ച് നോക്കി. വീട് എവിടെയാണെന്ന് ചോദിച്ചു. അങ്ങ് ദൂരെ, ഉപ്പുകുറ്റൻ മറുപടി പറഞ്ഞു. വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന ചോദ്യത്തിന് താൻ മാത്രമാണെന്ന് പറഞ്ഞപ്പോൾ ഒറ്റാന്തടിയാണല്ലേ എന്ന് അഗ്നിഹോത്രി ചോദിച്ചു. ഒരർത്ഥത്തെ എല്ലാ തടിയും ഒറ്റയ്ക്കല്ലേ എന്ന് പറഞ്ഞ് അയാൾ പൊട്ടിച്ചിരിച്ചു. അഗ്നിഹോത്രി ഉപ്പുകുറ്റന്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ച് നോക്കി. ഈ ചിരി നാറാണത്ത് ഭ്രാന്തനിലും പാക്കനാരിലും മുമ്പ് കേട്ടതാണ്. ശബ്ദം നാറാണത്തിന്റെയും മുഖച്ചായ പാക്കനാരുടെയും അഗ്നിഹോത്രി ഒന്ന് നീട്ടി മൂടി. വീണ്ടും ചിന്തയിലാണ്ടു. അപ്പോഴാണ് അഗ്നിഹോത്രിയുടെ ഭാര്യ പിതാവ് മഞ്ചരിൽ വന്നിറങ്ങിയത്. അദ്ദേഹത്തെ ഉപ്പുകൊറ്റൻ എഴുന്നേറ്റ് ആദരിച്ചില്ല. നടക്കല്ലിൽ അക്ഷോഭ്യനായി അയാൾ ഇരുന്നു. ഭവ്യത കാണിച്ച് എഴുന്നേക്കാൻ തയ്യാറാകാത്ത ഉപ്പുകുറ്റനെ ഭാര്യ പിതാവ് ശാസിച്ചു. മനുഷ്യരിലെല്ലാം ഓടുന്നത് ഒരേ ചോരയാണെന്നും നടന്നു കടക്കാൻ വഴിയിൽ ഇടമുണ്ടെന്നും ഉപ്പുകുറ്റൻ പറഞ്ഞു. താണവനും ഉയർന്നവനെന്നും ചിന്തിക്കുന്നത് അഹങ്കാരത്തിന്റെ ലക്ഷണമായാണ് ഉപ്പുകുറ്റൻ കണ്ടത്. കരികയറിയ ഭാര്യ പിതാവ് ഉപ്പുകുറ്റനെ പിടിച്ചു മാറ്റാൻ ഭൃത്യന്മാരോട് കൽപ്പിച്ചു. ഉപ്പുകുറ്റൻ മെയ്വഴക്കവും ശരീരബലവുമുള്ള അഭ്യാസിയായതുകൊണ്ട് ഭൃത്യന്മാർ പരമാവധി ശ്രമിച്ചിട്ടും അദ്ദേഹത്തെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ കഴിഞ്ഞില്ല.
എന്നാൽ അഗ്നിഹോത്രി കൈപിടിച്ചപ്പോൾ അദ്ദേഹം എഴുന്നേറ്റു. കാരണം പരമ്പരയുടെ കണ്ണികളാണ് അവർ. ഇരുവരുടെയും സ്പർശനത്തിൽ തന്നെ പറഞ്ഞറിയിക്കാനാവാത്ത ആത്മനിർവൃതി അവർക്കുണ്ടായി. ഉപ്പുകുറ്റൻ എഴുന്നേറ്റു. ഉപ്പുകുറ്റന്റെ ചാക്കെടുത്ത് കൊടുക്കാൻ അഗ്നിഹോത്രി ആ ഭൃത്യരോട് ആജ്ഞാപിച്ചു. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ചാക്ക് പൊങ്ങുന്നില്ല. എന്നാൽ ഉപ്പുകുറ്റൻ പതുക്കെ ചെന്ന് അനായാസേന ചാക്ക് തലയിൽ വച്ചു. അഗ്നിഹോത്രിക്ക് സന്തോഷത്തിന്റെ തിളക്കം. ഉപ്പുകുറ്റൻ പടികളിറങ്ങി നടന്നു. മല കയറി, കാട് കയറി, കുന്നിറങ്ങി, വയൽ മുറിച്ച് പുഴ കടന്ന് അയാൾ നടന്നു. പുഴയോരത്തുകൂടി നടക്കുമ്പോൾ മനസ്സ് പല വിചാരങ്ങളിൽ മുഴുകി. പുഴ പോലെയാണ് അയാളുടെ ജീവിതം. രണ്ടും മുന്നോട്ട് ഒഴുകുന്നു. ചുഴികളും കയങ്ങളും അടിയൊഴുക്കുകളും അങ്ങിങ്ങനെ പുഴ സമുദ്രത്തിൽ എത്തുന്നു. ചുഴികളും കയങ്ങളും അടിയൊഴുക്കുകളും അങ്ങനെ പുഴ സമുദ്രത്തിൽ എത്തുന്നു. ഉപ്പിൽ ചേരാം. അമ്മയുടെ സ്നേഹത്തിന്റെ ഉപ്പ് അറിയാതെ ഉപ്പുപേറി നടക്കുന്നവൻ. കൊറ്റനെ ഉപ്പ് വിൽക്കുന്നവൻ ഉപ്പുകുറ്റൻ. ചിന്തയുടെ കനത്താൽ കാലുകളുടെ വേഗം കുറഞ്ഞു. ക്ഷീണം തോന്നി. പുഴക്കടവിലെ ആൾത്തറയിൽ ഉപ്പുചാക്ക് ഇറക്കി വച്ചു. കാലും മുഖവും കഴുകി ഒന്ന് കിടക്കാൻ തുടങ്ങുമ്പോൾ ഉപ്പുകുറ്റൻ വന്നേ എന്ന് ആർത്ത് വിളിച്ച് കുറെ കുട്ടികൾ എത്തി. എന്താ കൊണ്ടുവന്നത് അവർ ചോദിച്ചു. അയാൾ സഞ്ചി എടുത്ത് കമഴ്ത്തി പിടിച്ചു. അതിൽ നിന്ന് ധാരാളം ഉണ്ണിയപ്പം പുറത്തേക്ക് പ്രവഹിച്ചു. കുട്ടികൾ അപ്പമെടുത്ത് അമ്പരപ്പറമ്പിലൂടെ ഓടി. ഉപ്പുകൊറ്റൻ ആൾത്തറയിൽ ഇലകളുടെ കാറ്റേറ്റ് മയങ്ങി. സ്വപ്നത്തിൽ പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയെയും ഭർത്താവായ ഒരു ബ്രാഹ്മണനെയും അയാൾ കണ്ടു. അവിടെ വച്ച് ആ സ്ത്രീ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നു. കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ച് മാതാപിതാക്കൾ പോകുന്നു. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ചന്തയിൽ നിന്നും വന്ന രണ്ട് സ്ത്രീകൾ ആ കുഞ്ഞിനെ എടുത്ത് വേഗം നടക്കുന്നു. സ്വപ്നം പൂർണമാക്കുന്നതിന് മുമ്പ് കുട്ടികളുടെ ശബ്ദം ഉപ്പുകുറ്റനെ ഉണർത്തി. അവർ ഉപ്പുകുറ്റനോട് ഒരു പാട്ട് പാടിത്തരാൻ ആവശ്യപ്പെട്ടു. ഉപ്പുകുറ്റൻ സ്വപ്നങ്ങളുടെ താളമുള്ള ഒരു പാട്ട് ഉപ്പുകുറ്റനും കുട്ടികളും നൃത്തം വച്ചു. വിശക്കുന്നു എന്ന് കുട്ടികൾ പറഞ്ഞപ്പോൾ സഞ്ചിയിൽ ഒന്നും ഇല്ലായിരുന്നു. ഉപ്പുവാരി മുകളിലേക്കെറിഞ്ഞു. ഉപ്പിന്റെ തരികൾ അപ്പകഷ്ണങ്ങളായി ഭൂമിയിൽ പതിച്ചു. ഇതെങ്ങനെ സാധിച്ചുവെന്ന് ആശ്ചര്യത്തോടെ കുട്ടികൾ ചോദിച്ചു. കൈയടക്കം, മനസ്സിന്റെ അടക്കം. നിങ്ങൾക്കും ഇത് അത് സാധിക്കും, ഉപ്പുകുറ്റൻ കുട്ടികളെ ഉപദേശിച്ചു. സന്ധ്യയായി. ആകാശം ചുവന്നിരിക്കുന്നു. സൂര്യൻ ചക്രവാളത്തിൽ താഴാൻ തുടങ്ങി. പുഴയിലും പൂഴിയിലും വയലിലും നാട്ടുവെളിച്ചം പരന്നു. നേരം സന്ധ്യയായി എന്ന് പറഞ്ഞ് അയാൾ കുട്ടികളെ മടക്കി അയച്ചു. നാളെ ഒരു കഥ പറഞ്ഞു തരാമെന്ന ഉറപ്പോടെ ഉപ്പുകുറ്റൻ ആൾത്തറയിൽ കിടന്നു. ചിരിമാഞ്ഞ് ചിന്തയിലേക്ക് തിരിഞ്ഞു. തനിക്ക് നാറാണത്തിന്റെ ചിരിയും പാക്കനാരുടെ ശബ്ദവും എന്നാണ് അഗ്നിഹോത്രി പറഞ്ഞത്. അഗ്നിഹോത്രിക്കാണെങ്കിൽ പാക്കനാരുടെ ചായയും നാറാണത്തിന്റെ ശബ്ദവും എന്താണതിന്റെ പൊരുൾ? ബ്രാഹ്മണൻ, ഗർഭിണിയായ ഭാര്യ, വഴിയമ്പലം, ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞ്, അയാൾ ചിന്തിച്ചു. ചിന്തകൾ മുഴുമിപ്പിക്കുന്നതിന് മുമ്പേ പുഴ കടന്നെത്തിയ കുളിർക്കാറ്റ് ഉപ്പുകുറ്റനെ തഴുകി. അയാൾ നിദ്രയിലേക്ക് പഴുതിയിരുന്നു.